കേരള ടൂറിസത്തിനും ഒപ്പം ഇടുക്കിക്കും അഭിമാന നിമിഷം പകരുന്നതാണ് മാട്ടുപെട്ടിയിൽ വിജയകരമായി പറന്നിറങ്ങിയ സീപ്ലെയിൻ. ടൂറിസം വികസനത്തിന് മുതൽക്കൂട്ടാകുമെന്ന് കരുതുന്ന പദ്ധതിയുടെ പരീക്ഷണ പറക്കലിന് ആവേശോജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്. എന്നാൽ സീപ്ലെയിൻ സർവീസിൽ ആശങ്ക അറിയിച്ചിരിക്കുകയാണ് വനംവകുപ്പ്. മാട്ടുപെട്ടി ആനകളുടെ വിഹാര കേന്ദ്രമാണെന്നും ജലാശയത്തിലെ ലാൻഡിംഗ് ആനകൾക്ക് തിരിച്ചടിയാകുമെന്നുമാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. വിഷയം ജോയിന്റ് ഇൻസ്പെക്ഷൻ സമയത്ത് നേരിട്ട് അറിയിച്ചതാണെന്നും വനംവകുപ്പ് വ്യക്തമാക്കുന്നു. എന്നാൽ പദ്ധതിക്ക് തുരങ്കം വെക്കാൻ നോക്കേണ്ടെന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രതികരണം. ഏതൊരു പ്രതിസന്ധിയെയും അത്തരം കാര്യങ്ങളിൽ അതിജീവിച്ച് പോകാൻ കഴിയുന്ന തലത്തിലുള്ള മാർഗങ്ങളാണ് രൂപപ്പെടുത്തേണ്ടത്. എവിടെയെങ്കിലും വഴിയിൽ ഒരു മരകതടസ്സം ഉണ്ടായാലും കൂടെ നമ്മൾ ആരും തിരിച്ചു പോകും, അത് എനിക്ക് മുന്നോട്ട് പോകും. ഇതേ ജനങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കണം. ഈ നാടിന്റെ വികസനമാണ് പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ വന്യമൃഗങ്ങൾ ഇറങ്ങാറുണ്ട്. അത്തരം കാര്യങ്ങളെ നോക്കാൻ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ലേ? അല്ല, വന്യമൃഗം വരുന്നുണ്ടോ എന്ന് വിചാരിച്ചപ്പോൾ വന്യമൃഗത്തെ മുഴുവൻ കാട്ടി നോക്കിച്ചിട്ട് ഈ രാജ്യത്ത് ഇത് നടത്താൻ പറ്റുമോ? രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ എങ്ങനെ നടക്കുന്നത്? ഇവിടെ മാത്രം എന്താ പ്രത്യേകത? ഇതിന് തുടങ്ങം വെക്കാനായാലും ശ്രദ്ധിക്കാതിരിക്കുക, ഇത് വളരെ ശ്രദ്ധയോടുകൂടി എല്ലാവരും സഹകരിക്കുക, നാടിൻ്റെ ഉന്മേഷപരമായ വളർച്ചയുടെ പാതയിൽ മുന്നോട്ട് പോവാണ്. അവിടെ അക്കാര്യങ്ങളെല്ലാം പ്രൊട്ടക്ഷൻ ഒഴിവാക്കാൻ ഇപ്പൊ വരുന്ന വിദേശ ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായ സംരക്ഷണം നമ്മൾ കൊടുക്കുന്നില്ലേ? വനംവകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി എം എം മണി MLA രംഗത്തെത്തി. അവരങ്ങനെ പലതും പറയും. അവര് പറയുന്നതിന് ഒരു കാര്യമില്ല. ഇതിപ്പോ ഇവിടെ വന്ന് ഡാമിൽ ഇത് ഇറങ്ങി ഇവിടെ വന്നു, നമ്മൾ സ്വീകരണം കൊടുത്തു, തിരിച്ചു പോയി. അതുകൊണ്ട് വന്യമൃഗങ്ങൾക്ക് എന്നാ ശല്യമാണ്? ഈ ആനയൊക്കെ ഈ ഡാമിൽ കൂടെ മുറിച്ചു കിടക്കും. ആനയായാലേ പൊക്കോട്ടുന്നത്. അതെയല്ല, ആന ഡാമിൽ ഇറങ്ങാനുള്ളതല്ലോ. ആന വനത്തിലില്ലേ? ഡാമിൽ വെള്ളമല്ലേ? മത്സ്യം വെള്ളം കുടിക്കാൻ വരുമ്പോഴാണ് പ്രശ്നം. ആകെ വലിയ കുഴപ്പമൊന്നുമില്ല. അതാ ഒരു കാര്യം ചെയ്ത വനംവകുപ്പ് വെള്ളം കോരിക്കൊണ്ടെന്ന് ആനയുടെയൊക്കെ വായിലൊടിച്ചു. ഇടുക്കിയിലെ ടൂറിസം മേഖലയ്ക്ക് സീ പ്ലെയിൻ വലിയ ഉണർവേകുമെന്നാണ് കണക്കുകൂട്ടൽ. സീ മലയാളം ന്യൂസ്, ഇടുക്കി. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സീ മലയാളം ന്യൂസ് ലഭ്യം.